വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മളിന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളിവിടെ സൗത്ത് ആഫ്രിക്കയിലെ നമ്മുടെ സ്ട്രീറ്റിൻ്റെ ഒക്കെ ഒരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ നടന്ന് മക്കളെയും കൊണ്ടാണ് പോകുന്നത്. ഇവിടെ തൊട്ടടുത്ത് ഒരു പാർക്കുണ്ട്. അപ്പം മക്കൾക്ക് പാർക്കിലും കളിക്കാം. ഒരുപാട് പേര് എന്നോട് ചോദിച്ചു സൗത്ത് ആഫ്രിക്കയിൽ സ്ഥലമൊക്കെ കാണാൻ എങ്ങനെയാണ്, ഭംഗിയാണോ എന്നൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങനെ ഒരു വീഡിയോ എടുത്തേക്കാം. അപ്പം നടന്നു പോകുമല്ലേ, അപ്പം സ്ട്രീറ്റും കാര്യങ്ങളും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് ആദ്യം ഞാൻ എൻ്റെ വീട്ടിൻ്റെ അവിടുന്ന് തന്നെയാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളുടെ ഈ സ്ട്രീറ്റാണ് ഫുള്ള് കവർ ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇതാണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്ന സ്ട്രീറ്റാണിത്. പിലോഡിയ എന്നാണ് ഈ സ്ട്രീറ്റിൻ്റെ പേര്. ഞങ്ങൾ സൗത്ത് ആഫ്രിക്കയിൽ മിഡിൽബർഗ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. ഒരു ആളനക്കോ കാര്യങ്ങളോ ആരെയും അങ്ങനെ വെളിയിലൊക്കെ കാണാനൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ വല്ലപ്പോഴും ഒക്കെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇതാണ് ഞങ്ങളുടെ സ്ട്രീറ്റ്. അപ്പോൾ ഇനി ഞങ്ങളുടെ വീട് കാണിക്കാം. വീട്ടിൽ നിന്ന് ഇതാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് സ്ട്രീറ്റിലോട്ട് നടന്നു പോകുന്ന വഴി ബാക്കി വീടുകളൊക്കെ കാണാം. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത്, അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഒരു മതിലിനപ്പുറം ഇപ്പുറം എന്നൊക്കെ പറയുന്ന പോലെ തൊട്ടടുത്ത് ഒരു മലയാളി ഫാമിലി താമസിക്കുന്നുണ്ട്. ഇത് അവരുടെ വീടാണ് കേട്ടോ. അപ്പം അവിടുത്തെ മോളും ഞാനും കൂടെയൊക്കെയാണ് ഇപ്പോൾ പാർക്കിലോട്ട് നടന്നു പോകാനായിട്ട് വിചാരിക്കുന്നത്. അപ്പം ഞാനിങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പം ബാക്കി വീഡിയോ നമുക്ക് കാണാം. ഞങ്ങളുടെ ഈ ഒരു പരിസരത്ത് ഈ ഒരു മലയാളിയാണ് തൊട്ടടുത്തുള്ള. ബാക്കി പിന്നെ ഒരു 2 സ്ട്രീറ്റിനപ്പുറത്ത് വേറൊരു മലയാളി ഫാമിലി ഉണ്ട്. അല്ലാതെ ഈ കാണുന്നത് ഫുള്ള് ഇന്ത്യൻസ് തന്നെയാണ് താമസിക്കുന്നത്. പക്ഷേ എല്ലാം ഇവിടെയൊക്കെ ജനിച്ച് വളർന്നിട്ടൊക്കെയുള്ള അങ്ങനെയുള്ള ഇന്ത്യൻസാണ് കേട്ടോ. അപ്പം ബാക്കി വീഡിയോ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നമുക്ക് കാണാം. അപ്പം ഞങ്ങൾ പോകാനൊക്കെ റെഡി ആയിട്ട് നിൽക്കുവാണ്. അതാണ് ഇവിടുത്തെ മോള്. മലയാളി ഫാമിലി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പം അവിടുത്തെ മോളാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെയാണ് ചുമ്മാ നടക്കാനായിട്ട് ഇറങ്ങുന്നത്. അപ്പം ഓക്കെ, അപ്പം ഞങ്ങൾ നടന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം ഇന്ന് നല്ല വെയിലുണ്ട്. വിൻ്റർ ആണെങ്കിലും സാധാരണ വിൻ്റർ സമയത്ത് വെയിൽ പൊതുവെ കുറവാണ്. കാരണം നമ്മുടെ നാട്ടിലൊരു ഇളം വെയിൽ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ കാണാറുള്ളൂ. പക്ഷെ ഇന്ന് അത്യാവശ്യം നല്ല ഒരു ക്ലൈമറ്റാണ്. ചെറിയ രീതിയിലുള്ള ഒരു വെയിലും കാര്യങ്ങളും തണുപ്പും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ചില മരങ്ങളിലൊന്നും ലീഫില്ല കേട്ടോ. ചിലതിനകത്തൊക്കെ ആ പാമിലൊക്കെ ഉണ്ട്. അല്ലാത്ത മരങ്ങളെല്ലാം വിൻ്ററിൽ കൊഴിഞ്ഞ് പോകാറാണ്. അപ്പം അതുകൊണ്ട് അതിലൊന്നും ഇല്ല. നമ്മളെ കറ്റാർവാഴയുടെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഇതാണ് നമ്മൾ അന്ന് എടുത്ത കറ്റാർവാഴ. അപ്പം ഇതൊക്കെയാണ് വീടുകൾ കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ്. എൻ്റെ വീടൊക്കെ കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ബാക്കിൽ മക്കളും മോളും എല്ലാവരും കൂടെ വർത്താനം പറയുവാണ് കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ റോഡിൻ്റെ 2 സൈഡിൽ ഇങ്ങനെ ഗ്രാസൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ, നല്ല വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നല്ല പാമൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് നല്ല ഭംഗിയാണ്. അതുപോലെ ഇങ്ങനെ ഗ്രാസും കാര്യങ്ങളും ഒക്കെ 2 സൈഡിലൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം വിൻ്റർ ആയതുകൊണ്ടാണ്, മഞ്ഞൊക്കെ വീഴുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഗ്രാസൊക്കെ ഇങ്ങനെ ഇച്ചിരി കരിഞ്ഞ് തുടങ്ങിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഫുള്ളിങ്ങനെ പച്ച കളറാണ്, നല്ല ഭംഗിയാണ്. സൈഡൊക്കെ കണ്ടോ. വലിയ ഒരു സ്ട്രീറ്റ് ലൈറ്റാണ് കേട്ടോ. ഒത്തിരി ദൂരം ലൈറ്റ് ചെല്ലുന്ന ഒരു സ്ട്രീറ്റ് ലൈറ്റാണ്.
വേണ്ടേ. നമ്മളിപ്പം ഇങ്ങോട്ട് വേറൊരു സ്ട്രീറ്റിലോട്ടാണ് തിരിഞ്ഞിട്ടുള്ളത്. ഈ സ്ട്രീറ്റിൻ്റെ ഓരോ സ്ട്രീറ്റിൻ്റെ ഫ്രണ്ടിലും ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് തിരിയുമ്പം സ്ട്രെയിറ്റ് ഫുള്ള് പിലോഡിയ സ്ട്രീറ്റാണ്. അപ്പോൾ നമ്മൾ ഇപ്പം ഇങ്ങോട്ട് ടേൺ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്ട്രീറ്റിൽ നിന്ന് ഇങ്ങോട്ട് ടേൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അജ്മീർ സ്ട്രീറ്റ് എന്നാണ് ഇനി ഈ സ്ട്രീറ്റിൻ്റെ പേര്. അപ്പം നമ്മളിപ്പം പിലോഡിയ മാറി അജ്മീർ സ്ട്രീറ്റിലോട്ടാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. അവർ 3 പേരും കൂടെ അങ്ങനെ ഫ്രണ്ടിൽ നടന്നു പോവാണ്. എനിക്ക് തോന്നുന്നു വെയിലുള്ളതുകൊണ്ട് അത്യാവശ്യം ക്ലിയർ ആണോ എന്നറിയില്ല. ഈ മരങ്ങളൊന്നും അങ്ങനെ വിൻ്ററിൽ കൊഴിഞ്ഞു പോകുന്ന ടൈപ്പല്ല. സ്ഥലങ്ങളൊക്കെ കണ്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കത്തില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. നല്ല തണലുണ്ട് അവിടെയൊക്കെ. ഈ സൈഡിലൊക്കെ ഇങ്ങനെ എപ്പോഴും ഇവിടെ ക്രിസ്മസ് ട്രീ പോലത്തെ മരങ്ങൾ എപ്പോഴും ഒരുവിധപ്പെട്ട എല്ലാ വീടുകളിലും ഉണ്ട്. എൻ്റെ ഇവിടെ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ ഓറഞ്ചാണ് കേട്ടോ കിടക്കുന്നത്. ഇതെൻ്റെ ഓറഞ്ചാണ് കേട്ടോ. ഓക്കെ, ഞാനപ്പം ഓറഞ്ചൊക്കെ ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഷോർട്ട് വീഡിയോസിലൊക്കെ ഞാൻ നമ്മളുടെ അവിടെ ഓറഞ്ച് വീഡിയോസൊക്കെ ഞാൻ മരത്തിൻ്റെയൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പം കാണാത്തവർക്കൊക്കെ അത് കണ്ടു നോക്കാം. അവരെന്തൊക്കെയോ വർത്തമാനം പറഞ്ഞിട്ട് പോവുകയാണ്. അത് ഇതിവിടുന്ന് അടുത്ത സ്ട്രീറ്റാണ്. ഓപ്പോസിറ്റ് ടേൺ ചെയ്ത് പോകുമ്പം അടുത്ത ടേൺ ചെയ്ത് പോകുന്നത് അടുത്ത ഒരു സ്ട്രീറ്റിൻ്റെ ബോർഡ് ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്. ജിബ്രാൻ സ്ട്രീറ്റ് എന്നാണ് കേട്ടോ ഈ സ്ട്രീറ്റ്. അതായത് ഈ നേരെ കാണുന്ന സ്ട്രീറ്റിന് ജിബ്രാൻ സ്ട്രീറ്റാണ്. ഇപ്പം നമ്മൾ വന്ന സ്ട്രീറ്റ് ഇവിടെ വെച്ചിട്ട് അത് തീർന്നിട്ടുണ്ട്. ഇനി പുതിയ സ്ട്രീറ്റാണ്. ആ സ്ട്രീറ്റിലോട്ട് ഫുള്ള് ജസ്റ്റ് ഞാൻ ഓടിച്ച് കാണിക്കാം. കുറേ നടക്കാനുണ്ട്. അപ്പം ആ സ്ട്രീറ്റ് ജസ്റ്റ് ഇങ്ങനെ ഞാനൊന്ന് കാണിക്കുവാണ്. വീണ്ടും നമുക്ക് തിരിച്ച് പോകാം, പാർക്കിലേക്ക് നടന്നു പോകാം. അപ്പം നമ്മൾ തിരിച്ച് നടക്കുവാണേ. തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്ന സമയത്ത് കുറച്ച് വെയിലായതുകൊണ്ട് കുറച്ച് ഭാഗത്ത് ഇരുട്ടായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും ഈ ഭാഗം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ ഇത്രയും ഇപ്പോൾ ഓൾറെഡി ഈ ഭാഗം കണ്ടല്ലോ. അപ്പോൾ ഇനി നമ്മൾ വീണ്ടും പിലോഡിയ സ്ട്രീറ്റിൻ്റെ ഫ്രണ്ടിൽ ആ അറ്റത്ത് കാണുന്നത് നമ്മളിപ്പം പിലോഡിയ സ്ട്രീറ്റിൽ നിന്ന് ഇങ്ങോട്ട് ടേൺ ചെയ്ത് വന്ന സ്ട്രീറ്റാണ് കേട്ടോ. അപ്പം ഇത്രയും നിങ്ങൾ ഓൾറെഡി കണ്ടതാണല്ലോ. അപ്പം അതുകൊണ്ട് അവിടെ എത്തിയിട്ട് ബാക്കി കാണിക്കാൻ. നടക്കുന്നതുകൊണ്ട് നന്നായിട്ട് അണയ്ക്കുവാണേ. നന്നായിട്ട് ഇച്ചിരി നടന്നല്ലോ അവിടെ നിന്ന്. അപ്പം ചന്തക്കുട്ടൻ ഓടി പോകും. അവർക്ക് ഇവിടെയൊക്കെ നല്ല പരിചയമാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞ് ഓടിപ്പോവുക. ഇപ്പോൾ വർത്തമാനം പറഞ്ഞ് ഇനിയിപ്പോൾ കട്ട് ചെയ്യാനൊന്നുമില്ല. ഇപ്പോൾ അത്യാവശ്യം ഇങ്ങനെ എത്തി, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടോ സൈഡിൽ മൊത്തം ഇങ്ങനെ പാമ്പൊക്കെ വെച്ചിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് അവരുടെ ഗാർഡൻ. ഇതേണ്ട ഈ പാമ്പ് കണ്ടോ, ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതുണ്ട് നമുക്ക് ഇങ്ങനെ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു ഡേറ്റ്സിൻ്റെ പാമ്പ് പോലെ തോന്നുന്ന ഒരെണ്ണമാണ്. പക്ഷേ ഡേറ്റ്സ് അല്ല. ഇതേണ്ട വീണ്ടും ഈ സ്ട്രീറ്റിൽ നിന്ന് വരുന്നവർക്ക് വീണ്ടും അങ്ങോട്ട് കാണിച്ചേക്കുന്നത്, അതായത് അങ്ങോട്ട് കാണിക്കുന്നത് പിലോഡിയ സ്ട്രീറ്റ് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെന്നാണ് കേട്ടോ. മറ്റേത് അജ്മീർ സ്ട്രീറ്റ്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഗാർഡൻ ഉണ്ട്. ഇതേ വിൻ്റർ ആയപ്പോൾ ഇവിടുത്തെ റോസാപ്പൂവൊക്കെ കൊഴിഞ്ഞ് പോയിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ ബാ. അപ്പം വിൻ്റർ ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മളൊരു വലിയൊരു താമരയുടെ അത്രയുണ്ട് കേട്ടോ ഇവിടത്തേക്ക് ഒരു റോസാപ്പൂ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ.
ചന്തു സ്റ്റോപ്പ്. അപ്പോൾ പിന്നെ ഇപ്പം ഒരാളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇത്രയും നേരം നടന്നപ്പം ഇപ്പോഴാണ് ഒരാളെ കണ്ടത്. ഇവിടെ പൊതുവെ അങ്ങനെ ആൾക്കാരെ ഒന്നും വെളിയിൽ പൊതുവെ ആരെയും അങ്ങനെ കാണാൻ പറ്റത്തില്ല കേട്ടോ. ചന്തു അങ്ങനെ ഇനിയിപ്പം അങ്ങോട്ട് തിരിഞ്ഞ് കഴിയുമ്പം ഇനി അടുത്തത് മദീന സ്ട്രീറ്റ് ആണ് കേട്ടോ. ആ സൈഡ് അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡ് ടേൺ ചെയ്ത് പോകുമ്പോൾ ഇപ്പം പിലോഡിയ നേരെ പോകുന്ന ഫുള്ള് പിലോഡിയാണ്. അപ്പം ഈ ടേൺ ചെയ്ത് പോകുമ്പോൾ അത് അജ്മീർ സ്ട്രീറ്റായി. അത് കണ്ടോ, ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഹട്ട് പോലെ വെച്ചിട്ടുള്ളതാണ്. സെപ്പറേറ്റ് ആണ്. അപ്പം നമുക്ക് ഫങ്ഷനോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ ആ ഹട്ടിലൊക്കെ വെച്ചിട്ട് നടത്താനൊക്കെ വേണ്ടിയിട്ടാണ്. സെപ്പറേറ്റ് ആണ് കേട്ടോ ഹട്ട്. അപ്പോൾ വെയിലായതുകൊണ്ട് കാണാൻ ചിലപ്പോൾ ഒരിച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും ഞാനൊന്ന് കാണിക്കാം. കണ്ടോ, ഒരു ഹട്ടാണ് പുല്ലൊക്കെ വെച്ചിട്ടുള്ളത്. അയ്യോ നടന്ന് അയ്യോ നല്ല അണയ്ക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ അത് അറിയാമായിരിക്കും, കാരണം ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഇടുമല്ല കേട്ടോ. ഞാൻ ഇതിൻ്റെ കൂടെ പ്ലേ ചെയ്യുന്ന സമയത്ത് തന്നെ വീഡിയോയുടെ കൂടെ പറയുവാണേ. അപ്പോൾ ഒരു കാറ് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്താണ്. കാറ് ചന്തു ഓടല്ലേ. ചന്തു ഇങ്ങനെ ഓടി ഓടി പോവുകയാണ്. ചന്തു ഇവിടെയൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു സ്ഥലമൊക്കെ അല്ലേ, അപ്പം അതുകൊണ്ട് ചന്തു ഓടുക. വേണ്ട, ഇത് വേറെ ഒരു വീടാണ്. ഓക്കെ, oh my god, this place is, I don't want to open it. I think Sunday win the first time. No, win the third time. എൻ്റെ ഈ കാണുന്നത് ശരിക്കും എൻ്റെ ചേട്ടൻ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ MDയുടെ വീടാണ് കേട്ടോ അത്. ഈ സ്ട്രീറ്റ്, പിലോഡിയ സ്ട്രീറ്റ് പൊതുവേ ഇച്ചിരി നല്ല പൈസയുള്ള ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു ഏരിയയാണ്. എല്ലാം കുറച്ച് വീടൊക്കെ ആണെങ്കിലും നല്ല ഇതായിട്ടുള്ള വീടാണ്. അപ്പോൾ ചേട്ടൻ്റെ MD ആണ് ആ കാറിൽ പോയത്. ഇതാണ് ചേട്ടൻ്റെ MDയുടെ വീട്. ചേട്ടൻ ഇവിടെ ടിഷ്യൂ പേപ്പർ മാനുഫാക്ചറിങ് കമ്പനിയിലാണ് കേട്ടോ ചേട്ടൻ വർക്ക് ചെയ്യുന്നത്. അപ്പം ആ കമ്പനിയുടെ ഓണറാണ് ഇപ്പോൾ പോയത്. അവരുടെ വീടാണ് ഇപ്പോൾ കാണിച്ചത് ഞാൻ. വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ എന്തോ. മരമൊക്കെ കട്ട് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു തരം വണ്ടിയാണ് കേട്ടോ അത്. ഒരു തരം ബക്കിയാണ്, ഗാർഡൻ സർവീസിൻ്റെ വണ്ടിയാണ്. അപ്പം നമ്മളിങ്ങനെ കോൾ ചെയ്യുമ്പം അവർ വരും, വന്നിങ്ങനെ കട്ട് ചെയ്തുകൊണ്ടൊക്കെ പോകും. ഇത് ഇതൊക്കെ വേറെ വേറെ ഓരോരോ വീടുകളാണ്. വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ബോറടിക്കുന്നില്ലായിരിക്കുമല്ലോ, കാരണം സ്ഥലങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ എല്ലാവർക്കും പൊതുവേ ഭയങ്കര ഇഷ്ടമാണല്ലോ. ഓക്കെ, നമ്മളിവിടെ പാർക്കിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുവിധം 200 മീറ്റർ ദൂരത്തിൽ എപ്പോഴും പാർക്കുകളൊക്കെ കാണും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പാർക്കുകളുണ്ട്. അപ്പോൾ ഈ പാർക്കാണ് ഫസ്റ്റ് നമ്മളുടെ വീട്ടിനടുത്തുള്ള ഒരു പാർക്ക് എന്ന് പറയുന്നത് ഇതാണ്.
ഇപ്പം വിൻ്റർ ആയതുകൊണ്ട് തന്നെ അവർ ഫുള്ള് തീയൊക്കെ ഇട്ടിട്ട് ഒക്കെ ഇങ്ങനെ കരിച്ചൊക്കെ ഇങ്ങനെ, അതുകൊണ്ട് ഈ ഗ്രാസൊക്കെ ഇങ്ങനെ കുറച്ച് കരിഞ്ഞിട്ടൊക്കെ നിൽക്കുവാണ്. ഇതേണ്ട ഞങ്ങളുടെ ഇവിടെ വീട്ടിനടുത്തുള്ള ഒരു പാർക്ക് എത്തിയിട്ടുണ്ട്. എവിടെ എവിടെ ആ ഇല്ലായിരുന്നു. ഇതാണ് കുഞ്ഞൊരു പാർക്കാണ്. ഇതിൻ്റെ ഇച്ചിരി അപ്പുറത്ത് വേറെ ഒരു പാർക്ക് കൂടെയുണ്ട്. നമ്മളിപ്പം ഇവിടെ പോകുന്നുള്ളൂ. അപ്പുറത്ത് കുറച്ചും കൂടെ അപ്പുറത്തോട്ട് പോകേണ്ടി വരും. ഈ പാർക്കിൻ്റെ അടുത്ത് തൊട്ടടുത്ത് ഒരു ടെമ്പിളും ഒരു മോസ്കും ഒരു ചർച്ചും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമ്മളിപ്പോൾ നടന്ന് വന്ന് അവിടെ നിന്നാണ് കേട്ടോ ഇങ്ങനെ ആ കാർ നിൽക്കുന്ന അവിടെ നിന്നാണ് നമ്മൾ ടേൺ ചെയ്തിട്ട് ഇങ്ങോട്ട് കയറിയത്. അപ്പം അവിടെയൊക്കെയുള്ള വീടുകളാണ് ഇത്. അവിടെ കുറച്ചാരൊക്കെയോ ആൾക്കാരൊക്കെ ഉണ്ട് പാർക്കിൽ. ഇതൊക്കെ ചന്തു ആമയും കൂടെ സീസയിൽ കയറാനായിട്ട് പോവാം. ഇപ്പോൾ ചന്തു ആമയും കൂടെയൊക്കെ സീസയിൽ കയറി കളിക്കുന്നു. ഞങ്ങൾ ഇടയ്ക്ക് ചേട്ടനുമായിട്ടൊക്കെ വരുന്നതാണ് കേട്ടോ ഈ ഒരു സ്ഥലത്ത്. ചേട്ടനുമായിട്ട് വരുമ്പോൾ എപ്പോഴും കാറിലാണ് വരുന്നത്. ചിലപ്പോൾ മാത്രം ഇങ്ങനെ നടന്ന് വരുക്കം കുറവാണ്. അപ്പോൾ ഇപ്പം ഞാനും മറ്റേ മോളും കൂടെ ഒന്ന് പ്ലാൻ ചെയ്ത് നടക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പം മക്കള് സീസോയിൽ നിന്ന് കയറിയിട്ട് ഇതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഓക്കേടാ. അപ്പം അവരിങ്ങനെ അവരുടെ സ്കൂളിലൊക്കെ എല്ലാം ഇങ്ങനത്തെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം ഞാൻ ഇവിടെ അടുത്തൊരു ഗവൺമെൻറ് സ്കൂൾ ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങളെ അതൊന്ന് കാണിക്കാം. ദൂരെയല്ല, ഇത്തിരി അടുത്താണ്. നമുക്ക് ഇവിടെ നിന്ന് കാണാം. ജസ്റ്റ് ഒന്ന് കുറിച്ച് കാണിക്കാം. ഇതേണ്ട ഇതാണ് ഒരു സ്കൂൾ. കുറച്ച് ദൂരെയാണ്. അത്യാവശ്യം വലിയൊരു സ്കൂളാണ് കേട്ടോ. ഞാൻ ഈ സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ് കുറച്ച് നാൾ. പ്രൊഫഷണലി ഞാൻ ടീച്ചറാണ്. ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. ഞാൻ ഈ സ്കൂളിൽ കുറേ നാൾ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ കുറച്ചും കൂടെ ക്ലിയറായിട്ട് കാണാമെന്ന് തോന്നുന്നു. ഇവിടെ ഇങ്ങനെ ചെറിയൊരു തോട് പോലെയൊക്കെ ഉണ്ട്. ഇനി കണ്ട ചെറിയൊരു തോട് പോലെ ഇങ്ങനെ ഉണ്ട് ഇവിടെ. ഇത് കണ്ടോ, ഇങ്ങനെ അവർ വിൻ്റർ ആയതുകൊണ്ട് തീ ഇട്ടേക്കുന്നതാണ്. കാരണം വിൻ്റർ കഴിഞ്ഞിട്ട് പിന്നെ സ്പ്രിങ് ആകുമ്പോഴത്തേക്കും എല്ലാം നന്നായിട്ട് ഇങ്ങനെ തളിർത്ത് വരും. നല്ല ഗ്രാസ് ആയിരിക്കും വരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അവരിങ്ങനെ തീ ഇടുന്നത്. അപ്പോൾ അതേ മക്കളും ആ മോളും കൂടെ അവിടെ കളിക്കുവാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഈ സ്ട്രീറ്റ് ഫുള്ള് പിലോഡിയ സ്ട്രീറ്റാണ് കേട്ടോ. പിലോഡിയ സ്ട്രീറ്റിലാണ് ഇന്ത്യൻസിൻ്റെ ഒക്കെ താമസിക്കുന്ന പൊതുവെ. അതായത് ഈസ്റ്റ് ഡീനിലാണ് പൊതുവെ ഇന്ത്യൻസൊക്കെ താമസിക്കുന്നത്. ആ സ്ട്രീറ്റ് അവിടെ തന്നെയാണ് നമ്മൾ താമസിക്കുന്നത്. മിഡിൽബർഗിൽ ഈസ്റ്റ് ഡീൻ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ ഈസ്റ്റ് ഡീനിലാണ് ഒരുവിധപ്പെട്ട എല്ലാ ഇന്ത്യൻസും ഉള്ളത്. ഇന്ത്യൻസ് എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ ഒരു ഏരിയയിൽ 3 മലയാളികളാണ് ഈ ഒരു ഏരിയയിലുള്ളത്. ബാക്കിയൊക്കെ പിന്നെ അത്യാവശ്യം കാറിൽ പോകുന്ന ദൂരത്തിൽ ഉള്ളതാണ്. ഒരു 3-4-5 മിനിറ്റൊക്കെ കാറിൽ പോയാൽ മതി കേട്ടോ. അപ്പം അങ്ങനെയാണ് അത്. പിന്നെ ഇത് പിലോഡിയ സ്ട്രീറ്റാണ്. ആ കാറൊക്കെ പോകുന്നത് മേലോട്ട് പോകുന്നത് പിലോഡിയ സ്ട്രീറ്റ്, ഞങ്ങളുടെ സ്ട്രീറ്റിലോട്ടാണ് പോകുന്നത്. അപ്പം ഞാനിപ്പം ഇത് ജസ്റ്റ് ഒന്ന് സൂം ചെയ്തിട്ടുണ്ട്. ഞാൻ കാണുന്നത് ഇവിടുത്തെ ഒരു ചർച്ചാണ് കേട്ടോ. മുകളിൽ ഇങ്ങനെ കുരിശൊക്കെ ആയിട്ട് കാണുന്ന ഒരു ചർച്ചാണ് ഇവിടുത്തെ. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇനിയിപ്പം അങ്ങോട്ട് പോകുന്നത് ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ സ്കൂൾ കേട്ടോ. ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ സ്കൂളാണത്.
ബാക്കിലോട്ടൊക്കെ ഉണ്ട്. അത്യാവശ്യം വലിയൊരു സ്കൂളാണത്. ഗ്രേഡ് 6 മുതൽ ഗ്രേഡ് 12 വരെ ഉള്ളൊരു സ്കൂളാണ്. അതായത് നമ്മുടെ നാട്ടിലെ LKG മുതൽ 12ാം ക്ലാസ് വരെ ഉള്ളൊരു സ്കൂളാണ്. ഗവൺമെൻറ് സ്കൂളാണ് കേട്ടോ അത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു മോസ്കും ഒരു ടെമ്പിളും ഉണ്ട്. അത് പക്ഷേ നമുക്ക് ഇതിനകത്ത് ക്യാമറയിൽ കവർ ചെയ്യാൻ പറ്റത്തില്ല. അത്യാവശ്യം ഇത്തിരി ദൂരം ഉണ്ട്. എനിക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാം, പക്ഷേ വീഡിയോയിൽ കാണിക്കാനൊരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ സ്ട്രീറ്റിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതേ മക്കൾ വേറെ ഒരെണ്ണത്തിനകത്തോട്ട് കയറാനായിട്ട് പോയി. അപ്പോൾ പലരും പറഞ്ഞു ഇവിടുത്തെ ആൾക്കാരെ കണ്ടിട്ടില്ല എന്നൊക്കെ. അപ്പം അത്യാവശ്യം ഹലോ, എൻ്റെ മോളിൻ്റെ ഷോപ്പിംഗ് മോളിൻ്റെ വീഡിയോസിലൊക്കെ അത്യാവശ്യം ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. അവരിവിടെ ഇരിക്കുന്നതുകൊണ്ടാണ് മക്കൾ ഇത്രയും നേരം ഇങ്ങോട്ട് വരാഞ്ഞത്. അപ്പോൾ അവർ 3 പേരും കയറുന്നുണ്ട്. ഞാനിവിടെ നിന്ന് വീഡിയോ എടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോസ്. നമ്മുടെ പാർക്കും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നിങ്ങൾ കണ്ടല്ലോ. മക്കളിപ്പോഴും അവിടെ നിന്ന് കളിക്കുവാണ്. ഞാനിപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആക്കുന്നില്ല, നിങ്ങൾക്കും ബോറടിക്കും. അതുകൊണ്ട് ഞാൻ വീഡിയോ നിർത്താൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇവിടുത്തെ സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ പ്രതീക്ഷിച്ച പോലെയാണോ എന്നൊക്കെ ഉള്ളത് കമൻറ്റിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അതുപോലെ തുടർന്നും ഇതുപോലത്തെ വീഡിയോസ് ഉണ്ടാവുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും താങ്ക് യു.